ഹലോ മൈ ഡിയർ ഫ്രണ്ട്സ്, വർക്കിംഗ് മോം സ്റ്റേസിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ കണ്ടിന്യൂസ് ഡേ ഇൻ മൈ ലൈഫ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് 5ാമത്തെ വീഡിയോ ആണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് ഉച്ച മുതലാണ് കേട്ടോ. ഉച്ചയ്ക്ക് ഓഫീസിൽ നിന്ന് വന്നതിന് ശേഷമാണ്. ഇപ്പം 2-3 ദിവസമായിട്ട് ഇവിടെ ഹോളിഡേ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വർക്കിംഗ് ഡേ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം മൺഡേയിലത്തെ വീഡിയോ ആണെന്നാണ് എൻ്റെ ഓർമ്മ കേട്ടോ അത്. അപ്പം ഓഫീസിൽ നിന്ന് വന്നതിന് ശേഷം സാലഡ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ സാലഡ് ഉണ്ടാക്കുമ്പോൾ ഇവിടെ ഞങ്ങൾ ഫ്രൂട്ട്സും വെജിറ്റബിളും മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുക കേട്ടോ. പിന്നെ അത് മാത്രമല്ല, എന്നും ഒരേ ടൈപ്പിലല്ല ഉണ്ടാക്കുക. കാരണം ഡെയിലി സാലഡ് കഴിക്കുന്നത് കൊണ്ട് ഒരേപോലെ ആയിക്കഴിഞ്ഞാൽ മടുപ്പല്ലേ. അപ്പോൾ അതുകൊണ്ട് ഡിഫറെൻ്റ് ആയിട്ട് ഇങ്ങനെ വെറൈറ്റീസൊക്കെ പരീക്ഷിക്കും. അപ്പോൾ ഇന്ന് ഞാൻ തൈരിനകത്താണ് ഉണ്ടാക്കുന്ന സാലഡ്. എല്ലാ ദിവസവും തൈരിലൊന്നുമല്ല കേട്ടോ, ഇടയ്ക്ക് ഇങ്ങനെ തൈരിലുണ്ടാക്കും. അപ്പോൾ സാലഡ് കഴിക്കുന്നത് നല്ലതാണെന്ന് നമുക്കറിയാമല്ലോ. അപ്പം ഇതുപോലെ എന്തെങ്കിലും വെറൈറ്റി സാലഡ്സ് ഉണ്ടെങ്കിൽ അത് പരീക്ഷിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അല്ലെങ്കിൽ എന്നും ഒരേ ക്യാരറ്റും കുക്കുംബറും മാത്രം കഴിച്ചുകൊണ്ടിരുന്നാൽ പിന്നെ ഇത് കാണുമ്പോഴേ നമുക്ക് മടുപ്പായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കുറച്ച് വെറൈറ്റിയൊക്കെ പരീക്ഷിക്കാം കേട്ടോ. പിന്നെ ഈ വെജിറ്റബിൾ മാത്രം കഴിക്കുന്നതിന് പകരം ഏതെങ്കിലും ഒരു ടൈപ്പ് ഫ്രൂട്ട്സും കൂടെ ആഡ് ചെയ്യുമ്പം ആ ഒരു മധുരം, ആ ഒരു ഫ്രൂട്ട്സിൻ്റെ ഒരു ബൈറ്റും കൂടെ കിട്ടുമ്പോൾ കുറച്ചും കൂടെ നല്ലതായിട്ട് ആണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഞങ്ങളെപ്പോഴും അങ്ങനെ ചെയ്യല് കേട്ടോ. ഇത് മാത്രമാകുമ്പോൾ, വെജിറ്റബിൾ മാത്രമാകുമ്പോൾ ആ ഒരു മജ ഉണ്ടാവില്ല. അപ്പോൾ ഫ്രൂട്ട്സും കൂടി ചേർക്കുമ്പോഴാണ് നല്ലത്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന സാലഡ് ഞാനിന്ന് കാണിച്ചു തരാം. ഇത് കുറച്ചൊരു സ്വീറ്റ് സാലഡാണ്, ഹണിയൊക്കെ ചേർത്തിട്ടുള്ളത്. പിന്നെ വേറൊരു കാര്യമുണ്ടല്ലോ, ഈ ഫ്രൂട്ട്സ് കഴിക്കുമ്പം നമ്മളൊരിക്കലും ഭക്ഷണത്തിനോട് ഒരുമിച്ച് കഴിക്കരുത് കേട്ടോ. ഭക്ഷണം കഴിക്കുന്നതിന് അരമണിക്കൂർ മുൻപാണ് ഏറ്റവും നല്ലത് ഫ്രൂട്ട്സ് കഴിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ കഴിക്കാൻ പാടുള്ളൂ. അല്ലാതെ ഭക്ഷണം കഴിക്കുന്നതോടുകൂടി തന്നെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച ഉടനെ ഫ്രൂട്ട്സ് കഴിച്ചു കഴിഞ്ഞാൽ അത് ശരിക്കും ഡൈജഷനൊക്കെ ബാധിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ എപ്പോഴും നിങ്ങൾ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ഭക്ഷണത്തിന് മുമ്പ് അരമണിക്കൂർ മുമ്പെങ്കിലും കഴിക്കുക. ഭക്ഷണം കഴിച്ച ഉടനെ ഒരിക്കലും കഴിക്കാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ തൈരിൽ കുറച്ച് ചിയാ സീഡ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നപ്പോൾ തന്നെ സോക്ക് ചെയ്ത് വെച്ചത് ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ടാവും. ഈ വെജിറ്റബിളൊക്കെ അരിഞ്ഞെടുത്തപ്പോഴത്തേക്ക് അതൊന്ന് സോക്കായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിലേക്ക് ഞാൻ ആ വെജിറ്റബിൾ എല്ലാം കൂടി ഒരു വലിയൊരു ബൗളിലിട്ടിട്ട് അതിലേക്ക് ഒരു 3-4 സ്പൂൺ തൈര് ചേർത്തിട്ടുണ്ട്. അതിങ്ങനെ നോക്കി ചേർത്താൽ മതി. ഒന്ന് മിക്സ് ചെയ്ത് നോക്കുക. അങ്ങനെ ഒരുപാട് തൈരിലല്ല ഇത് കിടക്കേണ്ടത്. തൈര് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് റാപ്പ് ചെയ്ത പോലെ കിടക്കണം, അത്രേ ഉള്ളൂ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം. പിന്നെ ഇത് ഞാൻ കുറച്ച് ജൂജുവിനെ മാറ്റി വെക്കുകയാണ്. കാരണം ഇതിൽ കുറച്ച് നട്ട്സൊക്കെ ഇടാനുണ്ട്. അവന് ഈ നട്ട്സ് കടിക്കുന്നതൊന്നും തീരെ ഇഷ്ടമല്ല. അപ്പോൾ ഞാനത് കുറച്ച് അവന് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇനി ഇതിനകത്ത് ചേർക്കുന്ന ഒരു സാധനം എന്താണെന്ന് വെച്ചാൽ മയനൈസാണ്. ഇത് ഓപ്ഷനിലാണ്, ഇഷ്ടമുള്ളവർ മാത്രം ചേർത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ഒരു കോമ്പിനേഷനാണ്, അതുകൊണ്ട് അത് ചേർത്ത് ചെറിയൊരു സ്പൂൺ ചേർത്താൽ മതി. പിന്നെ ചേർക്കുന്ന മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് ഹണി. അപ്പോൾ ഇതും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നിങ്ങളൊരു കാര്യം ചെയ്ത് ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ കുറച്ചൊരു ബൗളിലെടുത്തിട്ടിട്ട് കുറച്ച് ഹണി മിക്സ് ചെയ്ത് കഴിച്ച് നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ഹണി ചേർത്താൽ മതി, ഇല്ലെങ്കിൽ അല്ലാതെ ഉപ്പിട്ടിട്ട് കഴിച്ചാൽ മതി കേട്ടോ. കാരണം എല്ലാവർക്കും ആ മധുരത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടണമെന്നില്ല. ഇവിടെ എല്ലാവർക്കും അത് ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഞാൻ ഒരുമിച്ച് ചേർത്തത്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പരീക്ഷിക്കുമ്പോൾ നമുക്ക് കുറച്ച് എടുത്തിട്ട് പരീക്ഷിക്കുക നല്ലത്. കാരണം ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന് അറിയില്ലല്ലോ, എല്ലാവർക്കും ഒരേ ടേസ്റ്റ് ബഡ്സ് അല്ലല്ലോ. അപ്പം ഞാൻ എല്ലാവർക്കും സെർവ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ഞങ്ങൾ 3 തന്നെ ഉള്ളൂ. മനുവിന് സ്റ്റഡി ലീവ് ആയതുകൊണ്ട് അവനുണ്ട് വീട്ടിൽ. ജൂജു വന്നിട്ടില്ല. ജൂജിനെ കൂട്ടാൻ പോകണം. ഞങ്ങൾ സാലഡ് കഴിച്ച് കഴിഞ്ഞിട്ടാണ് അവനെ കൂട്ടാൻ പോവുക. അത് കഴിഞ്ഞ് അവനും കൂടെ വന്നതിന് ശേഷം ലഞ്ച് കഴിക്കുള്ളൂ. ഞാനിപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വന്നത് എന്താ അറിയോ, കുറച്ച് മുന്നേ എന്നോട് ഒരു കുട്ടി ചോദിച്ചിരുന്നു, ചേച്ചി ടീനേജേഴ്സിനെ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുക? അപ്പോൾ എനിക്കുണ്ടല്ലോ ആ വേർഡ് വായിച്ചപ്പം ഭയങ്കര ചിരിയാണ് വന്നത്. ഹാൻഡിൽ ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ വേറെ ആരെയോ ഹാൻഡിൽ ചെയ്യാനൊക്കെ പറയുന്ന പോലെ. അപ്പോൾ ടീനേജേഴ്സ്, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ടീനേജേഴ്സ് എന്ന് മാത്രമല്ല, നമ്മൾ കുട്ടികൾ വലുതായാലും ചെറുതായാലും എല്ലാം അവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കാനും അവരുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കാനും പിന്നെ ഫാമിലി റിലേഷൻഷിപ്പിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി കൊടുക്കാനും ഒക്കെ നമ്മൾ ശ്രമിക്കണം. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടല്ല, ഫാമിലി എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ് അങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുത്തിട്ടല്ല ചെയ്യേണ്ടത്. നമ്മളുടെ ഡെയിലി ലൈഫിൽ നിന്നും അവർക്കത് മനസ്സിലാക്കണം, അവർ മനസ്സിലാക്കി എടുക്കണം. ആ രീതിയിൽ നമ്മൾ കാര്യങ്ങൾ മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ എത്ര തിരക്കുണ്ടെങ്കിലും കുട്ടികളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ ഞങ്ങൾ 2 പേരും ശ്രദ്ധിക്കലുണ്ട്. എൻ്റെ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്കത് അറിയാമായിരിക്കുമല്ലോ. ഞാൻ അതുകൊണ്ടും കൂടിയാണ് ഇങ്ങനെ എന്നും ഇതുപോലുള്ള ടോക്കിംഗ് ടൈമുള്ള വീഡിയോസൊക്കെ പിന്നെ ക്ലിപ്പിങ്സൊക്കെ ഇങ്ങനെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അല്ലാതെ നമ്മളിങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിന് പകരം നമ്മുടെ ലൈഫിൽ നിന്നും അവർ മനസ്സിലാക്കട്ടെ, അതാണ് എനിക്ക് തോന്നുന്നത് നല്ലതെന്നുള്ളത്. അപ്പോൾ ഇത് കണ്ടോ, സ്കൈയിൽ ഭയങ്കര, ഞാൻ പറഞ്ഞില്ലേ നല്ല കാറ്റുണ്ട് ഇപ്പം. അപ്പം മനു അതിനെന്തോ ഒരു സയൻസ് എക്സ്പ്ലെയിൻ ചെയ്തായിരുന്നു. കാറ്റുണ്ടാകുമ്പോൾ ഇങ്ങനെയാണ് അത്ര സ്കൈ ഉണ്ടാവുക, ഇങ്ങനെ ഒരു പരന്ന് കിടക്കുന്ന പോലെ, ഇങ്ങനെ ആ ക്ലൗഡ്സൊക്കെ ഇങ്ങനെ ഒരു ലൈൻ വരച്ച പോലെ ഇല്ലേ. അപ്പം അങ്ങനെ മനുവും രാജേട്ടനും കൂടെ ജോജുവിനെ കൂട്ടാൻ വേണ്ടി പോവാണ്. അപ്പം ഞാനത് കഴിഞ്ഞ് എനിക്ക് കുറച്ചും കൂടെ പണി ബാക്കിയുണ്ട്. രാവിലെ മുഴുവൻ പണിയൊന്നും ചെയ്യാതെയാണ് പോയത് കേട്ടോ.
അപ്പം ഞാനിന്ന് എന്താ വിചാരിച്ചതെന്ന് വെച്ചാൽ മീൻ വറുക്കാനുണ്ട്. അപ്പം മീൻ വറുത്തതും ഉച്ചയ്ക്ക് ചമ്മന്തിയും തൈരും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അല്ല, ചമ്മന്തി ഉണ്ടാക്കണം, ചമ്മന്തി ഉണ്ടാക്കി തൈരുണ്ട്, അതും കൂടെ അഡ്ജസ്റ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. മനുവിന് നല്ല ഇഷ്ടമാണ് ചമ്മന്തി. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ ഓർത്തപ്പം ജോജുവിന് എന്തായാലും കറി വേണ്ടി വരും. അവനിങ്ങനെ വന്നതിന് ശേഷം അയ്യോ എനിക്ക് കറിയില്ല എന്നൊക്കെ പറഞ്ഞ് വിഷമം പറയുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടാകും. അപ്പം ഞാൻ പെട്ടെന്നൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് പരിപ്പും, നല്ല ഓറഞ്ച് പരിപ്പാണ്, അപ്പോൾ പെട്ടെന്ന് വേവല്ലോ. അപ്പോൾ അതിലേക്ക് ഒരു തക്കാളിയും ഒരു ഉള്ളിയും മുറിച്ചിട്ടിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ഇത്രയും മാത്രം ഇട്ടിട്ട് വേവിക്കാൻ വെക്കുകയാണ്. എന്നിട്ട് പിന്നെ അതിലോട്ട് തേങ്ങ അരച്ചൊഴിക്കും. തേങ്ങ അരയ്ക്കുമ്പോൾ ജീരകം മാത്രം കൂട്ടുള്ളൂ, വേറെ കാര്യമായിട്ടൊന്നും കൂട്ടേണ്ട കാര്യമില്ല. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ കൂട്ടാം, ഒക്കെ സമയത്തിനനുസരിച്ചിട്ട് നല്ലതായിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം തേങ്ങയും ജീരകവും മാത്രം അരച്ചാലും കുഴപ്പമില്ല ഈ പരിപ്പ് കറിയിൽ. പരിപ്പ് കറിയൊക്കെ എല്ലാവരും വെക്കുന്നതായിരിക്കില്ല. പരിപ്പ് കറി വെച്ചാൽ നമ്മൾ ചപ്പാത്തിൻ്റെ കൂടെ കൂട്ടുന്ന ആ ഒരു കറിയല്ല, ചോറിൻ്റെ കൂടെ കൂട്ടാൻ പറ്റുന്ന കറിയാണിത്. അപ്പോൾ അങ്ങനെ അത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അരിഞ്ഞ് വെച്ച പയറുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് ഉപ്പേരി ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ചില പരിപാടികളൊക്കെ ഞാൻ ഉച്ചയ്ക്കാണ് ചെയ്യട്ടെ, കാരണം എനിക്ക് ഇഷ്ടംപോലെ സമയം ഉച്ചയ്ക്ക് കിട്ടും. ഇഷ്ടം പോലെ എന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ ഇപ്പം ഒരു 1:45 2 മണിയൊക്കെ ആകുമ്പം അവർ ജൂജുവിനെ കൂട്ടാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ 2:30 ആവും എന്തായാലും തിരിച്ചു വരാൻ. അപ്പോൾ ആ ഒരു അരമണിക്കൂർ എനിക്കുണ്ടാവുമല്ലോ. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഇഷ്ടംപോലെ സമയമുണ്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. പിന്നെ ജൂജു വന്നിട്ട് സാലഡൊക്കെ കഴിച്ചതിന് ശേഷമാണല്ലോ ഭക്ഷണം കഴിക്കുക. അപ്പോൾ എൻ്റെ അടുത്തൊരു കുഞ്ഞ് ചട്ടി ഉണ്ട് കേട്ടോ, ഞാനധികം ഉപ്പേരി അതിനകത്താണ് ഉണ്ടാക്കുക. ബീൻസും പയറും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ ഇതിലുണ്ടാക്കും. ഒരു പ്രത്യേക ടേസ്റ്റല്ലേ ശരിക്കും ചട്ടിയിലുണ്ടാക്കുമ്പോൾ. പിന്നെ ഇതാ ജൂജു വന്നു കഴിഞ്ഞാൽ സാലഡൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും കുറച്ച് നേരം ഇങ്ങനെ കിച്ചണിൽ തന്നെ നിൽക്കട്ടെ ഇവർ, കാരണം ഞാൻ എന്തായാലും അവിടെ ഉണ്ടാവുമല്ലോ, ഓരോ അല്ലറ ചില്ലറ മിനുക്ക് പണികളൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരും അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് രാജേട്ടൻ കിടക്കാൻ പോയി. ഞാനിന്ന് ഉറങ്ങുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ വീരവാദമൊക്കെ ഇറക്കിയിട്ട് എന്താ സംഭവിച്ചെന്നറിയോ, ഞാൻ കുറച്ച് നേരം സോഫയിൽ തന്നെ വെറുതെ കിടന്നാണ്. എന്നിട്ട് ഞാൻ അങ്ങനെ അങ്ങോട്ട് ഉറങ്ങിപ്പോയി. എന്നിട്ട് പെട്ടെന്ന് ഞാൻ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവില്ല, നമ്മൾ ഉറക്കിൽ എണീക്കുമ്പോൾ ഒരു ഐഡിയ കിട്ടില്ല, ഇത് ഏതാ സമയം എന്ന് പോലും ഒരു ബോധം ഉണ്ടാവില്ല. അപ്പോൾ പെട്ടെന്ന് ചാടി എണീറ്റ് അപ്പോൾ ഞാൻ ഓർക്കണം, അയ്യോ തുണി മടക്കാനുണ്ടല്ലോ, അയ്യോ വീഡിയോ എടുക്കാനുണ്ടല്ലോ. അപ്പോൾ ക്യാമറ ഇവിടെ സെറ്റ് ചെയ്തു. പിന്നെ തുണി മടക്കുന്നു, എനിക്ക് വീഡിയോ കാണുമ്പോൾ ശരിക്കും സത്യം പറഞ്ഞാൽ ചിരി വരാം കേട്ടോ, കാരണം ഞാൻ ഒരു പകുതി ബോധത്തിലാണ് ഉള്ളത്. ഇപ്പോൾ ഉറങ്ങി എണീറ്റിട്ട് മുഖം പോലും കഴുകാതെ അങ്ങനെ ഇത് ചെയ്യാണ്. അതെന്താ വെച്ചാൽ എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ടാണ് ശരിക്കും യഥാർത്ഥ ബോധം തിരിച്ച് കിട്ടിയത്. നമുക്ക് ഈ ഉച്ച സമയത്തൊക്കെ ഉറങ്ങി അങ്ങനെ ഉണ്ടാവുമല്ലോ, ചില സമയത്തുണ്ടല്ലോ ഞാൻ ഉറങ്ങിപ്പോയി എണീക്കുമ്പം എനിക്ക് തോന്നുന്നത് രാവിലെയാണോ, അയ്യോ ഞാൻ ലേറ്റായി പോയോ, അങ്ങനെയൊക്കെ തോന്നും. ഒരു മിനിറ്റ് എടുക്കും ചിലപ്പോൾ ഒന്ന് ഒരു റിയാലിറ്റിയിലോട്ട് വരാനായിട്ട്. അപ്പം ഞാനുണ്ടല്ലോ തുണി മടക്കുമ്പോൾ എനിക്ക് ആരതാന്ന് പോലും ഒരു പിടുത്തം കിട്ടുന്നില്ല. അപ്പം ഞാനിങ്ങനെ നോക്കിയാണ് മടക്കൊക്കെ ചെയ്യുന്നത്. ഇങ്ങനെ കോളറിൻ്റെ അവിടെ നോക്കുകയാണ് ഇത് ഏതാ ആരതാന്നൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു ഇന്ന് ഉച്ചയ്ക്ക് പെട്ടെന്നൊന്ന് ഉറങ്ങിപ്പോയപ്പോഴുള്ള എൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ എനിക്കിനി ക്ലീനിങ് പണിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനൊന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് ഫ്രഷ് ആയതിന് ശേഷമാണ് പിന്നെ ബാക്കി പണിയിലോട്ട് വരുന്നത്. യഥാർത്ഥ ബോധത്തിലോട്ട് തിരിച്ച് വന്നതിന് ശേഷം ക്ലീനിങ് പരിപാടിയൊക്കെ ചെയ്യണം. അപ്പം ഇപ്പം എങ്ങനെയാണെന്നറിയോ, ഞാൻ ഓരോ ദിവസവും ഞാനായിട്ട് തീരുമാനിക്കും ഇന്ന് എന്ത് ക്ലീൻ ചെയ്യണമെന്ന് വെച്ചാൽ വീട് അടിച്ച് വാരൽ ചെയ്യണം എന്നല്ല, അതെന്നും ചെയ്യുന്നതാണ്. അതല്ലാതെ എന്തെങ്കിലും ഒരു കാര്യം കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ക്ലീൻ ചെയ്യാനുണ്ടാവുമല്ലോ, അപ്പോൾ അതിങ്ങനെ ഓരോ ദിവസം ഉള്ള തോന്നലാണ്. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ മനസ്സിൽ ഉറപ്പിച്ച് തരുന്ന ഈ ഡൈനിങ് ടേബിളിൻ്റെ അടിയിലുണ്ടല്ലോ, ഇത് 2 തട്ടുള്ള ഡൈനിങ് ടേബിളാട്ടോ, അടിയിലും മുകളിലും ഗ്ലാസ് തന്നെയാണ്. അപ്പോൾ അതോടെ ഇങ്ങനെ നിറയെ പൊടി പിടിക്കും. അപ്പോൾ അത് കുറച്ച് ദിവസമായി ഞാനിങ്ങനെ ക്ലീൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഈ മൈക്രോ ഫൈബർ ക്ലോത്ത് ഉണ്ടല്ലോ, ഇത് നല്ല മൈക്രോ ഫൈബർ ആണോ എന്ന് അറിയണമെങ്കിലുണ്ടല്ലോ നമ്മളിങ്ങനെ ഈ ലൈറ്റിലോട്ട് പിടിച്ചിട്ട് അതിങ്ങനെ ഒന്ന് വലിച്ചു നോക്കിയാൽ മതി. അപ്പോൾ നമുക്കിങ്ങനെ ഭയങ്കരമായ ലൈറ്റ് ഉള്ളിലൂടെ കിടക്കുന്നുണ്ടെങ്കിൽ നല്ലതല്ല എന്നാണ് അർത്ഥം. നല്ല മൈക്രോ ഫൈബർ ക്ലോത്ത് ആണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ആ ലൈറ്റിൽ പിടിച്ച് നോക്കുമ്പം ആ ലൈറ്റ് ഇങ്ങനെ പാസ് ചെയ്യാത്ത പോലെ തോന്നും. പിന്നെ അതേപോലെ ഇതിൽ പൊടിയായി കഴിഞ്ഞാലും ഒന്ന് കുടഞ്ഞു കഴിഞ്ഞാൽ മതി, അത് പിന്നെ നല്ല നീറ്റായിക്കോളും. അപ്പോൾ ഇത് ഞാൻ ആക്ച്വലി വോയിസ് നേരിട്ട് ഇടണമെന്ന് വിചാരിച്ചത്, പക്ഷേ ഉറങ്ങി എണീറ്റ് പാടായതുകൊണ്ട് എനിക്കതിനൊരു വോയിസ് ശരിയാവുന്നില്ല. അപ്പോൾ അതാണ് ഞാനത് ക്യാൻസൽ ചെയ്തത്. ഇത് കണ്ടോ, ഞങ്ങളെ കല്യാണത്തിൻ്റെ സമയത്തുള്ള ഫോട്ടോ കാണിക്കണമെന്ന് എന്നോടൊരു കുട്ടി പറഞ്ഞിരുന്നേ. അപ്പോഴാണ് ഞാനിപ്പോൾ ഇത് ക്ലീൻ ചെയ്യുമ്പോൾ അത് ഓർത്തത്. അതാണ് ഫോട്ടോ. അപ്പോൾ ഞാൻ മൈക്രോ ഫൈബർ ക്ലോത്തിനെ പറ്റിയില്ല പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതുപോലെ പൊടിയൊക്കെ തട്ടാനൊക്കെ നല്ലതാട്ടോ, നല്ല യൂസ്ഫുള്ളാണിത്. എൻ്റെ അടുത്ത് ഒരു ഗ്ലൗസ് ടൈപ്പും കൂടെ ഉണ്ട്, ഒരു റെഡ് കളർ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവണം ചില വീഡിയോസിലൊക്കെ. അപ്പോൾ ഇതും ഞാനിങ്ങനെ മാറി യൂസ് ചെയ്യുക ചെയ്യല്. നല്ലതാണ്, നമുക്ക് ഒന്ന് ജസ്റ്റ് കുടയുമ്പോൾ തന്നെ ആ പൊടിയൊക്കെ കണ്ട് പോവുകയും ചെയ്യും. അപ്പോൾ ഞാനിവിടെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ജോജിയോടെ നിന്ന് പഠിക്കുന്നുണ്ട് കേട്ടോ സോഫയിൽ. അപ്പോൾ എൻ്റെ അടുത്ത് ഇടയ്ക്ക് ഡൗട്ട് ചോദിക്കും, ഞാനത് പറഞ്ഞു കൊടുക്കും. അപ്പോൾ എന്താ പഠിക്കേണ്ടതെന്നൊക്കെ ഞാൻ പറയും. അങ്ങനെ ഒരു മൾട്ടി ടാസ്കിങ്ങിലാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു ക്ലീനിങ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഡസ്റ്റിങ് മെയിനായിട്ട് TV റൂമും ബെഡ്റൂമൊക്കെയാണ് ചെയ്യുന്നത്.
അപ്പോൾ അത് നല്ല ഈസി ആട്ടോ എനിക്ക്, കാരണം അത് ഒരു ഡെയിലി ഇങ്ങനെ ചെയ്യുന്നതിനെ കൊണ്ട് അധികം ബുദ്ധിമുട്ടുമില്ല. ജസ്റ്റ് ഇങ്ങനെ ആ തുണി ഇങ്ങനെ മുകളിലൂടെ ഒന്ന് ഉരച്ചുകൊണ്ട് പോയാൽ മതി. ഡെയിലി ചെയ്യുമ്പോൾ അങ്ങനെയാണല്ലോ, എന്ത് കാര്യം നമ്മൾ ഡെയിലി ചെയ്യുമ്പം അതിൻ്റെ ആ ഒരു ഫ്ലോ നമുക്ക് കുറച്ച് കൂടുതലായിട്ട് കിട്ടും. അപ്പം ഈസി ആയിരിക്കും ചെയ്യാനായിട്ട്. ഇതൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഒരു ടൈമർ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റും. ഞാനെപ്പോഴും അങ്ങനെ ചെയ്യൽ. ഒരു 10 മിനിറ്റ് കാര്യം ടൈമർ വെച്ചിട്ട് ഈ ടൈമർ അടിക്കുന്നതിന് തീരുന്നതിന് മുമ്പേ എനിക്കിതെല്ലാം പൊടി ടെസ്റ്റിങ്ങൊക്കെ ചെയ്യണം എന്നുള്ള ഒരു പ്ലാൻ വെച്ചിട്ട് അങ്ങോട്ട് ചെയ്താൽ മതി. അപ്പം അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും രാജേട്ടൻ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഓഫീസിൽ പോകുന്നതിൻ്റെ മുന്നേ ഒരു ഗ്ലാസ് ചായ കുടിക്കും. അപ്പം ഞാനുണ്ടല്ലോ ബാക്കിൽ മുറ്റത്തേക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കി, അപ്പം നിറച്ചും പൊടിയാണ്. ഞാൻ പറഞ്ഞില്ലേ കാറ്റുണ്ട് എന്നുള്ളത്, 2 ദിവസമായിട്ട് ഇങ്ങനെ കാറ്റുണ്ട് കേട്ടോ അവിടെ. അപ്പം നല്ല പൊടിക്കാറ്റുമായിരുന്നു. അപ്പോൾ നിറയെ പൊടിയും ഒരുപാട് ഇതുണ്ട്, ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ ഇനി അത് നാളെ ക്ലീൻ ചെയ്യണം എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഇപ്പോൾ ഉള്ളത്. നാളെ എന്തൊക്കെയാവും എന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാനിങ്ങനെ അടുക്കള ഒന്ന് ഒതുക്കി ഒന്ന് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിടട്ടെ. എനിക്ക് വൈകുന്നേരത്തെ പണി തുടങ്ങുന്നതിന് മുമ്പേ എല്ലാം ഒന്ന് കിച്ചൺ ഒന്ന് ഒതുക്കിയിടണം. അപ്പം കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത്, അപ്പോൾ ഈ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടാവും എല്ലാ പണിയും കഴിഞ്ഞ് നല്ല നീറ്റായിരിക്കുന്നുണ്ട് കിച്ചൺ എന്നുള്ളത്. എന്നാൽ ഞാനൊരു സാധനം കാണിച്ചു തരാം. ഇത് കണ്ടോ, സിങ്കിൽ നിറയെ പാത്രങ്ങളുണ്ട് കഴുകാനായിട്ട്. ഉച്ചയ്ക്ക് പാത്രമൊന്നും കഴുകില്ല കേട്ടോ, അത് വൈകുന്നേരം ചെയ്യുള്ളൂ. കാരണം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ അവിടെ നിന്ന് വർത്താനൊക്കെ പറഞ്ഞ് പിന്നെ രാജേട്ടൻ ഉറങ്ങാനൊക്കെ പോകുമല്ലോ. അപ്പോൾ ആ സമയത്ത് ഞാനിവിടെ നിന്ന് അടുക്കളയിൽ കടപടാന്ന് പറഞ്ഞ് പാത്രത്തിൻ്റെ സൗണ്ട് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറങ്ങാൻ പറ്റുമല്ലോ. അതുകൊണ്ട് അതൊക്കെ കഴിഞ്ഞ് രാജേട്ടനൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അധികം പാത്രം കഴുകാനൊക്കെ നിൽക്കാം. അപ്പം രാജേട്ടൻ പോകുന്നവരെ, ചായ കുടിച്ച് പോകുന്നവരെ ഞാനും അവിടെ ഇരിക്കും കേട്ടോ, എന്തെങ്കിലും വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് ഞാനിതാ റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്യാനുള്ള പണിയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജോജു എല്ലാവരും പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ, ഇത് എല്ലാവരും സോൾവ് ചെയ്യും ഇപ്പം. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ലൊരു ടൈം പാസ് ആട്ടോ ഇത്. അപ്പോൾ ഞാനത് 1-2 പ്രാവശ്യം ഡെയിലി ഇങ്ങനെ 1-2 പ്രാവശ്യമൊക്കെ സോൾവ് ചെയ്യില്ലെങ്കിൽ മറന്നു പോകുമല്ലോ. ഞാനൊരു 2 മിനിറ്റൊക്കെ എടുക്കട്ടെ സോൾവ് ചെയ്യാനായിട്ട്. ജോജു നല്ല ഫാസ്റ്റായിട്ട് ചെയ്യും. അവനിങ്ങനെ ടൈമർ വെച്ചിട്ട് 30 സെക്കൻഡിന് താഴെയൊക്കെ ചെയ്യും. 27 സെക്കൻഡിലൊക്കെ അവൻ സോൾവ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ രാജേട്ടൻ ഓഫീസിൽ പോകുമ്പം മനുവിനായിട്ട് പോയിട്ട്, അവനെ മുടി വെട്ടിക്കാനുണ്ട്. അപ്പോൾ അവനെ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് പോകും. അപ്പോൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ വിളിച്ചാൽ അവനെ തിരിച്ചിങ്ങോട്ട് ഡ്രോപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് ഇനിയുള്ള പണി എന്താണെന്ന് വെച്ചാൽ ഒന്ന് അടിച്ചു വാരിയിടണം. ഡസ്റ്റിങ് മാത്രം ചെയ്തിട്ടല്ലേ ഉള്ളൂ. അടിച്ചു വാരണം. പിന്നെ വൈകുന്നേരത്തെ സ്നാക്സ് എന്താണെന്നൊക്കെ ഒന്ന് ആലോചിക്കണം. പിന്നെ എനിക്ക് ഇന്നൊരു ഓട്സിൻ്റെ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കണമെന്നുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഓട്സ് ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം കുറച്ച് വെജിറ്റബിൾസ്, ബ്രോക്കോളിയും കോളിഫ്ലവറും കൂടെ അങ്ങനെ നല്ല കുറച്ച് നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ റോൾഡ് ഓട്സ് കൊണ്ടാണ് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. എന്നോട് ഒരു കുട്ടി ചോദിച്ചായിരുന്നു റോൾഡ് ഓട്സ് എങ്ങനെയാണ് കുക്ക് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇതായത് ഈ റോൾഡ് ഓട്സ് എന്ന് പറഞ്ഞാൽ നല്ല കട്ടിയുള്ള ഓട്സ് ആയിരിക്കും. ഇൻസ്റ്റൻറ്റ് ഓട്സ് എന്ന് പറഞ്ഞാൽ വേറെ, ഇൻസ്റ്റൻറ്റ് ഓട്സ് അല്ലെങ്കിൽ വൈറ്റ് ഓട്സ് എന്നൊക്കെ പറയുന്നത് വേറെ. ഈ റോൾഡ് ഓട്സ് എന്ന് പറയുന്നത് നല്ല തിക്കായിട്ടുള്ള ഒരു ഇതായിരിക്കും. അത് കുറച്ചും കൂടെ വേവ് കൂടുതലായിരിക്കും ഇതിനുണ്ടാവുക. ഇതാണ് കുറച്ചും കൂടെ ഹെൽത്തി, നമ്മൾ ഇൻസ്റ്റൻറ്റ് ഓട്സിനേക്കാളും ഹെൽത്തി ഈ റോൾഡ് ഓട്സ് ആണ് കേട്ടോ. അപ്പം അതാ ഞാൻ ആ വെജിറ്റബിളിലോട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒരു 2 മിനിറ്റ് അങ്ങനെ അതിൽ കിടക്കട്ടെ. അപ്പോൾ എന്തെങ്കിലും അണുക്കളുണ്ടെങ്കിൽ അത് പോവുകയും ചെയ്യും, പിന്നെ അത് ക്ലീൻ ആവുകയും ചെയ്യും, ഇത്തിരി ഒന്ന് വേവുകയും ചെയ്യുമല്ലോ. അപ്പോൾ ഇനി ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചിട്ട് പിന്നെ ആ വെജിറ്റബിൾ വെള്ളത്തിൽ നിന്ന് ഊറ്റി, അപ്പോൾ 2 മിനിറ്റൊക്കെ ആയിട്ടുണ്ട് അപ്പോഴത്തേക്കും. അപ്പോൾ അത് വെള്ളത്തിൽ നിന്ന് ഊറ്റി അതിലോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരുവിധം വെന്തിട്ടുണ്ടല്ലോ, തിളച്ച വെള്ളം ഒഴിച്ചപ്പോൾ തന്നെ ഒരുവിധം വെന്തിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിലേക്ക് ഏത് വെജിറ്റബിൾ വേണമെങ്കിലും ഇടാം കേട്ടോ. ഇത് തന്നെ വേണമെന്നൊന്നുമില്ല, ക്യാരറ്റ്, ബീൻസ് അങ്ങനെ എന്തെങ്കിലും ഇടാം. ഏതാണ് വെജിറ്റബിൾ ഇഷ്ടമുള്ളത് ഇടാം. അപ്പോൾ അതിലേക്ക് ഞാൻ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അത് എൻ്റെ ഒരു ഇഷ്ടത്തിന് കൊണ്ട് ഇട്ടതാണ്, മഞ്ഞൾപ്പൊടിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ കുറച്ച് പച്ചമുളകും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് തിളച്ച വെള്ളം, അതിൻ്റെ അളവൊന്നുമില്ല കേട്ടോ, ഞാനൊരു ഇത്തിരി അങ്ങോട്ട് ചേർത്തുന്നുള്ളൂ. കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ആവശ്യത്തിന് ഉപ്പും, നമ്മൾ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കില്ലേ അതേപോലെ തന്നെ, ഇനിയുള്ള സ്റ്റെപ്പൊക്കെ അതേപോലെ തന്നെയാണ്. പിന്നെ ഞാൻ ഓട്സ് ഇതൊരു അരക്കപ്പാണ്, അരക്കപ്പിൻ്റെ ഒരു 3/4 ഭാഗം എടുത്തിട്ടുള്ളൂ. അപ്പം ഒരു 2-3 സ്പൂണൊക്കെ ഉണ്ടാവും, അത്രേ ഉള്ളൂ. അത് മതി ഇത്, കാരണം ഇതിങ്ങനെ നന്നായിട്ട് ഇങ്ങനെ സോക്കായി വരും. അപ്പോൾ ഈ ഓട്സ് ഇട്ടതിന് ശേഷം ഇങ്ങനെ ഒരുപാട് തിളപ്പിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഒരു 2 മിനിറ്റൊക്കെ ഒന്ന് തിളച്ചാൽ മതി, എന്നിട്ട് ഓഫാക്കിയിട്ടാൽ മതി. അപ്പോൾ ഇത് നല്ല കട്ടിയിലിങ്ങനെ ആണ്, അതായത് ഇങ്ങനെ വേറെ നിൽക്കുന്ന രീതിയിൽ അങ്ങനെയാണ് വേണ്ടെങ്കിൽ പിന്നെ വെള്ളത്തിൻ്റെ അളവ് കുറച്ചാൽ മതി. പക്ഷേ എനിക്കിങ്ങനെ ഇത്തിരി എന്താ പറയുക, ഒരു കുഴഞ്ഞ പരുവത്തിലായാലും പ്രശ്നമില്ല. അപ്പോൾ ഇനി അത് ഓഫാക്കിയിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. അത് അടയ്ക്കാൻ വേണ്ടി മൂടി എടുത്തപ്പോഴാണ് അതിനകത്ത് ദോശ ബാലൻസ് ഉള്ളത് കാണുന്നത്. ഇനിയിപ്പോൾ അത് കഴിക്കുകയൊന്നുമില്ല, ഒഴിവാക്കണം. അപ്പോൾ ഇനി ആ ഓട്സ് ഒന്ന് റെഡി ആകുമ്പോഴത്തേക്ക് ഒരു 10 മിനിറ്റ് അവിടെ വെച്ചാൽ മതി. പിന്നെ അപ്പോഴത്തേക്ക് അത് സോക്കായിക്കോളും. അതായത് ആ വെള്ളമൊക്കെ വറ്റി നല്ല കറക്റ്റായിട്ടുണ്ടോ.
അപ്പോഴേക്ക് ഞാൻ പാത്രമൊക്കെ കഴുകി വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു പണിയാണ് ഈ ഓൾമോസ്റ്റ് ഈ ഒരു സമയത്താണ് ഈ പണി ചെയ്യൽ കേട്ടോ. കാരണം ഉച്ചയ്ക്ക് ആ സമയത്ത് പാത്രം കഴുകുമല്ലോ. അപ്പോൾ വൈകുന്നേരത്തെ സ്നാക്സിൻ്റെ ഒക്കെ ഒരു സമയത്തിലാണ് ഞാൻ ഈ പാത്രമൊക്കെ കഴുകുക. അപ്പോൾ ഇന്ന് സ്നാക്സിന് അപ്പോൾ ചോദിച്ചു ഇങ്ങനെ വന്ന് ചോദിക്കണ്ടേ എന്താ സ്നാക്സിനെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളെ ലവ് ലെറ്റർ എന്ന് പറയുന്നൊരു ഇതില്ലേ, മൈദ ദോശേനകത്ത് തേങ്ങയും പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്തിട്ട്, അപ്പോൾ അതാക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ എളുപ്പത്തിൽ പണി തീരുമല്ലോ. അപ്പോൾ മനു വന്നിട്ടില്ല കേട്ടോ. മനു കുറച്ച് ലേറ്റാവും ഉണ്ടാവും. അപ്പോൾ രാജേട്ടന് ചിലപ്പോൾ നീ വാങ്ങി കൊടുക്കുമായിരിക്കും, അല്ലെങ്കിൽ അവന് വന്നിട്ട് കൊടുക്കാം. അവനിങ്ങനെ മധുരത്തിനോട് വലിയ താല്പര്യമില്ല, അവന് നല്ല എരിവൊക്കെയുള്ള സ്നാക്സൊക്കെ ഇഷ്ടം. അപ്പോൾ ഇതാ ഞാൻ ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ശരിക്കും ദോശേനകത്തേക്കാണ് അടുപ്പത്തുനിന്ന് തന്നെ ശരിക്കും തേങ്ങയും പഞ്ചസാരയുള്ള മിക്സ് ചേർക്കണം. അപ്പോൾ ഞാൻ പിന്നെ ഏതായാലും എളുപ്പത്തിൽ ദോശ ആദ്യം ഉണ്ടാക്കി, പിന്നെ തേങ്ങയിൽ പഞ്ചസാരയും കുറച്ച് ഏലക്കായ പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതാ ദോശ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലോട്ടിട്ട് മടക്കി കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു 2-3 ഈ 3 എന്ന് പറഞ്ഞാൽ അധികം ഹെവി ഒന്നുമല്ല കേട്ടോ, കാരണം നല്ല നൈസായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ നോൺ സ്റ്റിക്കിലാകുമ്പോൾ നല്ല നൈസായിട്ട് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ എനിക്ക് നോൺ സ്റ്റിക്ക് പിന്നെ ഭയങ്കര ഇഷ്ടമായിട്ടോ യൂസ് ചെയ്യാൻ. അത് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും, പക്ഷേ നമ്മളിങ്ങനെ ഈ ഹെൽത്ത് ബെനിഫിറ്റ് നോക്കിയിട്ടാണല്ലോ അത് ഒഴിവാക്കുന്നത്. പക്ഷേ ഞാൻ മിക്കവാറും നോൺ സ്റ്റിക്ക് യൂസ് ചെയ്യലുണ്ട് കേട്ടോ. പക്ഷേ അത് സ്ക്രാച്ച് വേണം തോന്നിയാൽ പിന്നെ ഒരു നിമിഷം അത് എടുക്കില്ല, പെട്ടെന്ന് തന്നെ അത് ഒഴിവാക്കും കേട്ടോ. അപ്പോൾ ഇതാ ഉണ്ടോ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഒരു നേരത്തെ നല്ല വെള്ളം പോലെ ഇല്ലായിരുന്നു, അപ്പോൾ അത് ഒന്ന് സോക്കായിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതെൻ്റെ ഡിന്നറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഡിന്നർ കഴിച്ചതിന് ശേഷം പിന്നെ ക്ലീനിങ്ങിലോട്ടൊക്കെ പോയി. ക്ലീനിങ്ങിലോട്ട് പോകാന്ന് വെച്ചാൽ വലിയ ക്ലീനിങ് ഒന്നുമില്ല, ഡസ്റ്റിങ്ങൊക്കെ നേരത്തെ ചെയ്തല്ലോ, പിന്നെ ജസ്റ്റ് ഒന്ന് അടിച്ച് വാരിടാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒന്ന് മേലൊക്കെ കഴുകി വന്നു, കാരണം അത് കഴിഞ്ഞ് എനിക്ക് കുറച്ച് പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു. വെച്ചാൽ പഠിക്കാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ രാജേട്ടൻ വന്നപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞിട്ട് പോകാമെന്നൊക്കെ വിചാരിച്ചു. കാരണം കുറച്ച് കഴിയുമ്പോൾ രണ്ടുപേരും 2 വഴിക്ക് പോകും. മൂപ്പര് പേപ്പർ വായിക്കാനും പിന്നെ ഓരോ പണിക്കൊക്കെ ആയിട്ട് പോകും. കമ്പ്യൂട്ടറിലാണ് പേപ്പർ വായിക്കട്ടെ, ഓൺലൈനായിട്ട് വാങ്ങിച്ചിട്ട്. പിന്നെ ഉണ്ടല്ലോ ഡേ ഇൻ മൈ ലൈഫ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പം ചിലപ്പോൾ നിങ്ങൾക്ക് റിപ്പീറ്റേഷൻ ഫീൽ ചെയ്യും. കാരണം നാട്ടിലത്തെ ഒക്കെ ഒരു ലൈഫ് അല്ലല്ലോ ഇവിടെ ഒരു മെക്കാനിക്കൽ ലൈഫാണ് ശരിക്കും. ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊന്നും നമ്മൾ ഡെയിലി ലൈഫിൽ ഉണ്ടാവില്ല. പിന്നെ അതുകൊണ്ട് തന്നെ കാരണം ഓഫീസ് കഴിഞ്ഞാൽ വീട് അല്ലെങ്കിൽ ഓഫീസ് അല്ലെങ്കിൽ പർച്ചേസിന് പോകുന്നു, ഇതല്ലാതെ വേറെ ആക്ടിവിറ്റീസ് ഒന്നും ഇല്ലല്ലോ. നാട്ടിലാകുമ്പോൾ ചിലപ്പോൾ ആരെങ്കിലും ഗസ്റ്റ് വരാം, അല്ലെങ്കിൽ റിലേറ്റീവ്സിനെ കാണാം, പുറത്ത് പോവുക, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഇവിടെ അങ്ങനത്തെ പരിപാടികളൊന്നും അധികം ഇല്ല. അപ്പോൾ അതുകൊണ്ട് മിക്കവാറും ദിവസങ്ങളിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും നടക്കുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം എൻ്റെ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുട്ടികൾക്ക് ഡിന്നർ കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ഇതിൽ ഈ ഒരു ബോക്സിൽ ഉപ്പ് വാങ്ങിച്ച ബോക്സ് ഉണ്ട്. അപ്പം ഞാൻ അതിനകത്ത് ഇപ്പം ക്രഷ്ഡ് ചില്ലി, അത് മുളക് ഇങ്ങനെ പൊടിച്ചിട്ട് അത് ഞാൻ ഇതിലിട്ട് വെച്ചാണ്. അപ്പോൾ കുട്ടികൾക്ക് ഉച്ചക്കത്തെ ചോറും കറിയൊക്കെ ബാക്കിയുണ്ട്. പിന്നെ ഫിഷ് ഫ്രൈ ഉച്ചയ്ക്ക് തന്നെ കഴിഞ്ഞതുകൊണ്ട് ഞാൻ ഒരു ഓംലെറ്റ് ഉണ്ടാക്കി കൊടുക്കുകയാണ് രാത്രി. പിന്നെ അത് കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പിന്നെ കുറച്ച് വർക്കിലേക്ക് ഇരിക്കുന്നത്. അപ്പോൾ ഇത് ആരും ഇനി ഒരു മണിക്കൂറത്തേക്ക് ഡിസ്റ്റർബ് ചെയ്യില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഇരിക്കുന്നത്. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് മുന്നേ ഇരുന്ന് കഴിഞ്ഞാൽ അവർ അതിനൊക്കെ വിളിക്കും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ആ ഒരു പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കുന്നത്. ഇപ്പോൾ അത് 8:30 സമയം. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ, അമിതമായ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിനുള്ള സമയം കണ്ടുപിടിക്കും. അപ്പോൾ നമുക്ക് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല എന്ന് തോന്നുന്ന ചില കാര്യങ്ങളാണ് നമ്മൾ സമയമില്ല എന്നുള്ള എക്സ്ക്യൂസ് കണ്ടുപിടിക്കുന്നത്. എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. ഞാനും പറയാറുണ്ട് ചില കാര്യങ്ങളാവും അതെനിക്ക് സമയമില്ലായിരുന്നു. അതായത് അത് എനിക്ക് അത്ര ഇമ്പോർട്ടൻ്റ് അല്ലാത്ത കാര്യം ആയതുകൊണ്ടായിരിക്കും ഞാനതിന് സമയം കണ്ടുപിടിക്കാത്തത്. അത് ഞാൻ അനലൈസ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം അങ്ങനെയാണ്. അപ്പം നമ്മളെല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. നിങ്ങളൊന്ന് സ്വയം ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും. നമ്മൾ എന്ത് കാര്യവും അത്രയും നമുക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളതിന് സമയം കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇത്തിരി ഒരു ടൈം മാനേജ്മെൻറ്റും പ്രയോറിറ്റൈസേഷനും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യവും ചെയ്യാനും നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ ചെയ്യാൻ തീർച്ചയായിട്ടും സമയം കിട്ടും. അപ്പോൾ ഇന്ന് വീഡിയോ കുറച്ചധികം ലെങ്തായി പോയില്ലേ. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും താങ്ക് യു സോ മച്ച്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ പുതിയ ദിവസത്തെ വിശേഷങ്ങളിലേക്ക് ആയിട്ട് കാണാം.